കുറ്റിപ്പാല ചേന്നമംഗല്ലൂർ റോഡ് വികസനം അട്ടിമറിക്കാൻ ശ്രമമെന്ന പരാതിയുമായി ചേന്നമംഗല്ലൂർ പ്രദേശത്തെ കൗൺസിലർമാർ. ചേന്നമംഗല്ലൂരിനെ വികസന കാര്യത്തിൽ നിരന്തരമായി അവഗണിക്കുകയാണെന്നും ഇവർ ആരോപിക്കുന്നു. ഏറെ നാളത്തെ കാത്തിരിപ്പിനും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കും ഒടുവിൽ അനുവദിക്കപ്പെട്ട കുറ്റിപ്പാല ചേന്നമംഗല്ലൂർ റോഡ് വികസനം അട്ടിമറിക്കാനുള്ള നീക്കങ്ങളെ ചെറുക്കണമെന്നാണ് പ്രദേശത്തെ നഗരസഭാ കൗൺസിലർമാരുടെ കൂട്ടായ്മ ആവശ്യപ്പെട്ടത്. റോഡ് വികസനത്തിന്റെ കാര്യത്തിൽ ഏറെ അവഗണന നേരിടുന്ന പ്രദേശങ്ങളിലൊന്നാണ് ചേന്നമംഗല്ലൂർ. വികസന പ്രവർത്തനങ്ങളിൽ വലിയ തോതിൽ ജനകീയ പിന്തുണയും സഹകരണവും ഉണ്ടായിട്ടും തിരുവമ്പാട് നിയോജക മണ്ഡലത്തിൽ താരതമ്യേന ഏറ്റവും മോശം റോഡുകൾ ഇവിടെയാണ്. പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും ആശുപത്രികളിലേക്കും പോകുന്ന അയൽ പ്രദേശങ്ങളിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ കൂടി ഇത് കാരണം വലിയ ദുരിതമനുഭവിക്കുന്നു. ഇതിന് പിന്നിലെ രാഷ്ട്രീയ കാരണങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം തേടേണ്ടതുണ്ടെന്ന് കൗൺസിലർമാരായ സാറ കൂടാരം, ഫാത്തിമ കൊടപ്പന, റംല ഗഫൂർ, അബ്ദുൽ ഗഫൂർ, മധുമാസ്റ്റർ എന്നിവർ പറഞ്ഞു. മാത്രമല്ല പ്രദേശത്തെ പട്ടയ പ്രശ്നം, കളിസ്ഥലം തുടങ്ങിയ വിഷയങ്ങളിലും പരിഹാരം കാണുന്നതിന് അധികൃതർ തയ്യാറാവുന്നില്ലെന്നും കൗൺസിലർമാർ പറയുന്നു. ഒരു ജനപ്രതിനിധി എന്നുള്ള അർത്ഥത്തിൽ ഇത് ചേന്നമംഗല്ലൂർ വരെ എത്തുകയും ചേന്നമംഗല്ലൂർ ചീനിച്ചൂട് വരെ എത്തിക്കൊണ്ട് വളരെ ഗുണനിലവാരമുള്ള 5 മീറ്റർ വീതിയിൽ ഡ്രൈനേജ് സിസ്റ്റത്തോടുകൂടി സൈഡ് കരിങ്കല്ല് കൊണ്ട് കെട്ടിയെടുത്തതിന് ശേഷം നല്ല ഗുണനിലവാരമുള്ള ഒരു റോഡ് ഇവിടെ ആകേണ്ടതുണ്ട്. കേരളത്തിൽ തന്നെ കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും ആദ്യം വെള്ളം വരുന്ന ഒരു പ്രദേശമാണ് ചേന്നമംഗല്ലൂർ പ്രദേശം എന്ന് പറയുന്നത്. കുറ്റിപ്പാല മുതൽ ചേന്നമംഗല്ലൂർ വരെയുള്ള റോഡ് നവീകരണമാണിപ്പോൾ വെട്ടിക്കുറച്ചിരിക്കുന്നത്. റോഡ് വികസനം അട്ടിമറിക്കാനുള്ള പുതിയ നീക്കങ്ങളെ ഇതിന്റെ തുടർച്ചയായി കാണണം. മാസങ്ങൾക്ക് മുമ്പ് സ്ഥലം MLA യുടെയും മുനിസിപ്പൽ ചെയർമാന്റെയും നേതൃത്വത്തിൽ കുറ്റിപ്പാലയിൽ ചേർന്ന ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സംയുക്ത യോഗത്തിൽ പ്രൊജക്ട് റിപ്പോർട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വിശദീകരിച്ചതാണ്. ഇതുപ്രകാരം കുറ്റിപ്പാല മുതൽ ചേന്നമംഗല്ലൂർ പിലാക്കൽ വരെയുള്ള 3.9 കിലോമീറ്റർ നീളം ആവശ്യമായ ഡ്രൈനേജ് സംവിധാനത്തോടെ വീതി കൂട്ടി ടാറിംഗ് പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നും വ്യക്തമാക്കിയതുമാണ്. ഈ പദ്ധതി രൂപരേഖ പ്രകാരം തന്നെ റോഡിന്റെ പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ പ്രവൃത്തി പല കാരണങ്ങളാൽ മുടങ്ങിക്കിടക്കുകയാണ്. മാത്രമല്ല നിലവിലെ എസ്റ്റിമേറ്റിൽ മാറ്റം വരുത്തി ചേന്നമംഗല്ലൂർ പ്രദേശത്തെ പൂർണ്ണമായും അവഗണിച്ച് കുറ്റിപ്പാലയിൽ നിന്ന് തുടങ്ങി കച്ചേരിയിൽ അവസാനിപ്പിക്കാനാണ് നീക്കങ്ങൾ നടക്കുന്നതെന്നും കൗൺസിലർമാർ പറഞ്ഞു. ചേന്നമംഗല്ലൂർ പ്രദേശത്തോടുള്ള ഈ അവഗണനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നതായും വികസന കാര്യത്തിൽ ഈ പ്രദേശത്തോടുള്ള അവഗണനയ്ക്കും നീതി നിഷേധത്തിനും എതിരെ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ച് ശക്തമായ സമര പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും കൗൺസിലർമാർ മുന്നറിയിപ്പ് നൽകി. ചേന്നമംഗല്ലൂർ നിവാസികൾ വളരെ വലിയ ആശങ്കയിലാണുള്ളത്. നിലവിൽ 3.9 കിലോമീറ്റർ നീളത്തിൽ കുറ്റിപ്പാല മുതൽ ചേന്നമംഗല്ലൂർ അങ്ങാടിയിലെ ചീനിച്ചൂട് വരെയുള്ള പ്രദേശത്തേക്ക് എസ്റ്റിമേറ്റ് എടുക്കുകയും അതിന് 5 മീറ്റർ വീതിയിൽ ഏകദേശം 3.9 കിലോമീറ്ററിൽ റോഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് എസ്റ്റിമേറ്റ് എടുക്കുകയുണ്ടായി. പക്ഷേ നിലവിൽ വകയിരുത്തിയ ഫണ്ട് അതിന് പ്രാപ്യമല്ല, പോരാ എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അങ്ങനെയാണെങ്കിൽ ചേന്നമംഗല്ലൂരിലേക്ക് ഈ റോഡിൻ്റെ വികസനം എത്തുകയില്ല. മാത്രമല്ല ചേന്നമംഗല്ലൂർ പ്രദേശത്ത് വലിയ ഒരു അവഗണന നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ബ്യൂറോ മുക്കം.